നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂടി പരിചയപ്പെടുത്തുന്നത് പല്ലാരിമംഗലത്തുള്ള സന്തോഷിയേട്ടന്റെ ആടുവളർത്തലാണ്. ആടുവളർത്തൽ ഉപജീവനമാർഗമാക്കി കൊണ്ടുപോകുന്ന കർഷകരെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആടുവളർത്തൽ പൊതുവെ നഷ്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാമൊഴി പലരുടെയും കയ്യിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു. ആടുവളർത്തൽ ഉപജീവനമാർഗമാക്കി കൊണ്ടുപോകുന്ന കർഷകരിൽ നിന്ന് നമുക്ക് അവരുടെ അനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വീഡിയോ തീരും വരെ എല്ലാവരും കാണുക. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കർഷകരോട് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. നന്ദി, നമസ്കാരം. നമസ്തേ, എൻ്റെ പേര് സന്തോഷ്. എൻ്റെ സ്ഥലം പല്ലാരിമംഗലമാണ്. ഞാനൊരു 5 വർഷമായിട്ട് ഈ ആട് വളർത്തൽ മേഖലയിലുണ്ട്. ഇതിൻ്റെ നമ്മുടെ ഒരു ഉപജീവനമാണ് ഈ ആട് വളർത്തൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെറിയൊരു ബുദ്ധിമുട്ടിലാണ് ആട് വളർത്തൽ. ഇപ്പൊ എന്താണ് സന്തോഷിയുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്? ഇപ്പൊ പൊതുവെ ഒരു സംസാരമുണ്ട്, ആടിന് വില കിട്ടുന്നില്ല, ആട് വിറ്റ് പോകുന്നില്ല എന്നൊക്കെ ഒരു പൊതുവെ ഒരു സംസാരമുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? ഉണ്ട്. അത് ചെറിയ രീതിയിലേ ഉള്ളൂ. അത് ഈ കച്ചവടക്കാർ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണിത്. അല്ലാന്നൊരു ഇതുണ്ട്. ഇപ്പൊ ഈ സാഹചര്യമൊക്കെ എങ്ങനെയാണ് സന്തോഷിയുടെ സാഹചര്യം ഞാൻ തരണം ചെയ്യുന്നത്? ഇപ്പൊ ആട് വളർത്തി ഇപ്പൊ കുട്ടികളെയാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളപ്പോൾ ഇപ്പൊ ഈ ആടിന് വില കുറവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ ഇവിടെ സ്റ്റോക്ക് ചെയ്യും. കുട്ടികളെ സ്റ്റോക്ക് ചെയ്ത് വളർത്തി അതിന് മാർക്കറ്റിൽ നല്ല വില വന്നതിന് ശേഷം മാത്രമേ ഞാൻ കുട്ടികളെ കൊടുക്കത്തുള്ളൂ. അല്ലെന്ന് വരിൽ ഞാൻ കൊടുക്കത്തില്ല, അല്ലെ ഞാനിവിടെ സ്റ്റോക്ക് ചെയ്യും. അപ്പൊ എങ്ങനെയൊക്കെയാണ് സന്തോഷേട്ടൻ ഇതിന്റെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്? ആടുകളിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ നിന്നാണ്. അപ്പം അതൊരു വരുമാനം കിട്ടും. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പാല്. അപ്പോൾ നമുക്ക് ഒരു 3-4 കസ്റ്റമറുണ്ട്. കസ്റ്റമർക്ക് പാല് കറന്നു കൊടുക്കും. അതിൽ നിന്ന് നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. പിന്നെ ഇതിന്റെ കാഷ്ടം, അത് നമുക്ക് വളമായിട്ട് നമുക്ക് ചാക്ക് നിറച്ച് നമുക്കൊരു ചാക്കിന് മിനിമം ഒരു 100 രൂപ. എത്ര വർഷം കൊണ്ട് സന്തോഷേട്ടൻ ഈ ഫീൽഡിലുണ്ട്? ഞാൻ 5 വർഷത്തോളമായി. 5 വർഷത്തോളമായി. നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പം ഒരു കുഴപ്പമില്ലാത്ത രീതി, മോശമില്ല, നല്ല വരുമാനമുണ്ട്. അപ്പൊ ഇപ്പൊ പൊതുവെ ഒരു സംസാരമാണ്, ഇപ്പൊ ആട് വളർത്തല് ഡിമാൻഡ് ഇല്ലാതായി, ആട് മേഖല ഇടിഞ്ഞു എന്നൊക്കെ ഒരു സംസാരമുണ്ട്. അതുകൊണ്ട് നമ്മള് കുറെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന കുറെ കർഷകരെ കാണാനായിട്ടാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ അനുഭവമാണ് നമുക്ക് മെയിനായിട്ട് ചോദിച്ചറിയാനുള്ളത്. ഇത് നമ്മൾ ഓരോ കർഷകരും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പുറമെ ഈ കച്ചവടക്കാരിൽ നിന്നാണ് ഈ വിലക്കുറവെന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ തരണം ചെയ്യണം. അത് തരണം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ വില കിട്ടാണ്ട് നമ്മൾ കൊടുക്കരുത്. നമ്മൾ ഇട്ട് സ്റ്റോക്ക് ചെയ്ത് ന്യായമായ ഒരു വില, അത് ന്യായ വില കിട്ടിയാൽ മാത്രമേ ഈ കുട്ടികളെ നമ്മൾ വിൽക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഈ മേഖലയിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഏതൊക്കെ ആടുകളെയാണ് സന്തോഷിയുടെ? ഇത് മലബാറി ഉണ്ട്, മലബാറി ക്രോസ് ഉണ്ട്, ബീറ്റൽ ക്രോസ് ഉണ്ട്. അങ്ങനെ ഒരു 3 ഇനത്തിൽപ്പെട്ട ആടുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ആട് വളർത്തി ഉപജീവനമാർഗം നടത്തുന്ന ധാരാളം കർഷകരെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും. വ്യത്യസ്ത ഇനം ആടുകളെ വളർത്തുന്ന കർഷകരും ധാരാളമായി കാണാൻ സാധിക്കും. ആട് വളർത്തൽ ലാഭകരമാക്കാൻ പ്രധാനമായി വേണ്ടത് ആടിനെ വിട്ടുമേയ്ക്കാനായിട്ട് മേച്ചിൽപ്പുറമാണ്. ധാരാളം പച്ചപ്പുണ്ടെങ്കിൽ ആട് വളർത്തൽ ലാഭകരമാക്കി തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് തിരഞ്ഞെടുക്കുന്ന ആടുകൾ. വളർത്താൻ തിരഞ്ഞെടുക്കുന്ന ആടുകൾ ഒന്നിൽ കൂടുതൽ കുട്ടികളെ തരുമ്പോഴാണ് ആട് വളർത്തൽ ലാഭകരമായി മാറുന്നത്. അതിനായി ഒന്നിൽ കൂടുതൽ കുട്ടികളെ ലഭിക്കുന്ന നല്ല പേരന്റ് സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കേണ്ടത് കർഷകന്റെ ആവശ്യകത തന്നെയാണ്. നല്ല വളർച്ചാ നിരക്കുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുമ്പോഴാണ് കർഷകന് ഏറെ ലാഭകരമായി മാറുന്നത്. അതിനായി ക്രോസിങ്ങിന് മുന്തിയിനം മുട്ടന്മാരെ തിരഞ്ഞെടുക്കുകയും വളർത്താനായി നല്ല ആരോഗ്യക്ഷമതയുള്ള ഒന്നിൽ കൂടുതൽ കുട്ടികളെ ലഭിക്കുന്ന തള്ളയാടുകളെയും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ആടുവളർത്തൽ കൂടുതൽ ലാഭകരമായി മാറുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, ആടുവളർത്തൽ തുടങ്ങുമ്പോൾ ഭാരിച്ച കൂടുകൾ അടിക്കാതെ ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള കൂടുകളൊക്കെ ചെയ്ത് ആടുവളർത്തൽ പതിയെ മുന്നോട്ട് വളർത്തിക്കൊണ്ടുവന്ന് പിന്നീട് വലിയ കൂടുകളിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ രീതി. കുറേ കർഷകർ നമ്മുടെ നാട്ടിൽ പുതിയതായി ഈ മേഖലയിലേക്ക് ഇറങ്ങുകയും തുടക്കത്തിൽ തന്നെ വലിയ ഹൈടെക് കൂടുകളൊക്കെ പണിത് ധാരാളം പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പേരന്റ് സ്റ്റോക്കുകൾ വേണ്ടത്ര മേന്മയില്ലാത്തതുമാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെയുള്ള ധാരാളം കർഷകർ ഇന്ന് ആട് വളർത്തൽ നിർത്തി ഈ മേഖലയെ ഉപേക്ഷിച്ച് പോയ രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതിനായി തെരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നിൽ കൂടുതൽ കുട്ടികളെ ലഭിക്കുന്ന നല്ല വളർച്ചാ നിരക്കുള്ള ആടുകളെ തന്നെ പേരന്റ് സ്റ്റോക്കിലേക്ക് തെരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വർഷക്കാലം കൊണ്ട് ആടുകളെ വളർത്തിയും വിപണനം നടത്തിയും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു കർഷകന്റെ ആടും കൂടുകളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഇനിയും 100% ആർജവത്തോടു കൂടി ആട് വളർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അർഹതപ്പെട്ട വില ലഭിച്ചില്ലെങ്കിൽ ആടുകൾ വിൽക്കാൻ പാടില്ല എന്നാണ് ഈ കർഷകന് പറയാനുള്ള ഏറ്റവും വലിയ നിർദ്ദേശം. വില കുറച്ച് വിപണനം ചെയ്താൽ കർഷകന് ഉചിതമായ രീതിയിലുള്ള ലാഭം ലഭിക്കില്ല എന്നതാണ് ഈ കർഷകന് പറയാനുള്ളത്. ഇതേപോലുള്ള ധാരാളം കർഷകരെ നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് സാധിക്കും. നല്ല പേരന്റ് സ്റ്റോക്കിനോടൊപ്പം ബ്രീഡിങ്ങിനായി തിരഞ്ഞെടുക്കുന്ന മുട്ടന്മാർക്ക് നല്ല ആരോഗ്യക്ഷമതയുള്ള മുട്ടന്മാരാണെങ്കിൽ നല്ല വളർച്ചാ നിരക്കുള്ള കുട്ടികളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ കർഷകൻ മറ്റൊരു കർഷകന്റെ അടുത്തേക്ക് പോയാണ് ഇവിടുത്തെ ആടുകളെയെല്ലാം ബ്രീഡ് ചെയ്യിക്കുന്നത്. വിവിധ തരത്തിലുള്ള പ്യുവർ ബ്രീഡ് മുട്ടന്മാരെയാണ് ഇദ്ദേഹം ബ്രീഡിങ്ങിനായി തിരഞ്ഞെടുക്കുന്നത്. തടി കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ആട്ടിൻകൂടുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. നന്നായി വായുസഞ്ചാരം കയറി ഇറങ്ങി പോകത്തക്ക രീതിയിലാണ് കൂട് സംവിധാനം ചെയ്തിരിക്കുന്നത്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കൂടുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. കൂട് നിർമ്മാണത്തെക്കുറിച്ച് അറിയാനും ആട്ടുംകുട്ടികളെയൊക്കെ വാങ്ങാനും ഒക്കെയായി ഈ കർഷകനെ വിളിക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്. സന്തോഷേട്ടാ, പൊതുവേ ഉള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആട് വളർത്തലൊക്കെ നിർത്തി ആട് കൊണ്ട് ഉപജീവനമാർഗം കഴിച്ചു പോകുന്ന കർഷകരൊക്കെ വേറെ പണി നോക്കാനെന്നൊക്കെയാണ് പലരുടെയും ഒരു ധാരണ. ഇപ്പൊ എന്താണ് സന്തോഷേട്ടന് പറയാനുള്ളത്? ആട് വളർത്തൽ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ജോലി നോക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലില്ല, അത് ഒരിക്കലും ആ മേഖലയിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഈ മേഖല എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാം. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു പ്രയോജനം നമുക്ക് ഉണ്ടാകുമെന്നല്ല, അത് ഉണ്ട്. അപ്പൊ അത് നമ്മളെ ഓരോ കർഷകരും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് ധൈര്യത്തെ മുന്നോട്ട് പോക്കുള്ളൂ. ഇതിൽ നിന്നും നല്ല പ്രയോജനം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ആട് വളർത്തൽ വീണ്ടും സജീവമാകും, പ്രതിസന്ധിയൊക്കെ മാറുമെന്നുള്ള നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ സന്തോഷം? തീർച്ചയായിട്ടും അതിപ്പോ തന്നെ ഓൾറെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ആ മേഖല കുറച്ച് ഡെവലപ്പ് ആയിട്ടുണ്ട്. അത് മുന്നോട്ട് തന്നെ പോകും. അല്ലാതെ ആരും ഇത് വളർത്തലിൽ നിന്ന് അപ്പൊ 100% ആർജവത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ധൈര്യമായിട്ട് പൊക്കോളി. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് നല്ല വരുമാനം നമുക്ക് ലഭിക്കും. ഓക്കെ, ആ ഒരു കോൺഫിഡൻസ് ആണ് എല്ലാ കർഷകർക്കും വേണ്ടത്. അപ്പൊ ഈ കുട്ടികളെയൊക്കെ എത്രാം മാസത്തിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്? ഞാനിവിടെ കുട്ടികളെ എല്ലാം ഒരു 6 മാസം ആകുമ്പോഴാണ് അത് കൊടുക്കുന്നത്. 6 മാസത്തെ എങ്ങനെ തൂക്കിയാണോ അതോ മോഹവിലക്കാണോ? ഇല്ല, ഞാനത് മോഹവില കണക്കാക്കി വന്നാൽ നമ്മളത് മോഹവിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ സെയില്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആട് വളർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കർഷകനെ കണ്ടുമുട്ടി വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആട് വളർത്തലിന്റെ പ്രതിസന്ധി ആട് വളർത്തുന്ന കർഷകരുടെ ഇടയിലേക്ക് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കി കർഷകർക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ് പുതിയ വീഡിയോകൾ. യാത്രകൾ തുടരുകയാണ്. ആട് വളർത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്ന കർഷകരെ നമുക്ക് പരിചയപ്പെടാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.